ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത് മുടി കൊഴിച്ചിൽ എങ്ങനെ നമുക്കില്ലാണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ പ്രധാനമായിട്ട് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ അത് സ്ത്രീകൾക്കായാലും അതേ പുരുഷന്മാർക്കായാലും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഇതിൽ എൻ്റെതായ കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ ഇത് പരീക്ഷിച്ചിട്ട് എനിക്ക് നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. അതിന് 5 പൈസൻ്റെ മുതൽ മുടക്ക് പോലും ഇല്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ മുടി കൊഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ നോക്കിയിട്ട് ലാസ്റ്റിൽ നോക്കുക ഈ ഒരു കാര്യം കൂടെ. അപ്പോൾ എന്തായാലും അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ മുടിയുടെ അറ്റത്തൊക്കെ ഞാൻ വെറുതെ പിടിച്ച് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ നന്നായിട്ട് ഊരി പോരുന്നുണ്ടായിരുന്നു എൻ്റെ മുടി. അതുപോലെ തന്നെ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തോർത്തുന്ന ടൈമിലൊക്കെ മുടി നന്നായിട്ട് പൊട്ടിയിട്ട് പോരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം മുടിക്ക് നന്നായിട്ട് വളർച്ചയുണ്ട്. അതുപോലെ ഒട്ടും ഊരി പോരുന്നില്ല എന്നും കൂടെ പറയാം. പിന്നെ ഈ ഒരു കാരണം എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാരണമാണ്. എല്ലാവർക്കും ഇത് തന്നെ ആവണം എന്നില്ല, ചിലർക്ക് മാറ്റങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കിച്ചിട്ട് ഒരിക്കലും ഒരു ആൾക്കും സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് 100% ഉറപ്പാണ്. പക്ഷേ അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ നോക്കും കൂടെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്തതും കൂടെ എന്താണെന്നുള്ളതും കൂടെ പറയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മുടി നന്നായിട്ട് കഴുകണം. എല്ലാ ദിവസവും മുടി കഴുകണം. അത് നമ്മളെ തലയോട്ടിയിലുള്ള അഴുക്കുകളൊക്കെ പോയിട്ട് മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ല ശുദ്ധമായിട്ടുള്ള ജലമാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ദിവസം വാഷ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇടവിട്ടിട്ട് എല്ലാ ദിവസങ്ങളിൽ കഴുകിയാൽ മതി. ഇപ്പോൾ ക്ലോറിനൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ കഴുകുക. അല്ലാന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുടിയിൽ ഒരിക്കലും ഷാമ്പു അതേപോലെ തന്നെ കണ്ടീഷണൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്താൽ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമ്മളുടെ മുടിക്ക് നല്ല കൊഴിച്ചിൽ അതുപോലെ തന്നെ ഡ്രൈനസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ മുടി പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ യൂസ് ചെയ്യലെന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ടുള്ള 5 ഇതിലുള്ള ചെമ്പരത്തി ഉണ്ടല്ലോ, ആ ചെമ്പരത്തിൻ്റെ പൂവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പൂവ് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇല യൂസ് ചെയ്തിട്ട് ഇതുപോലുള്ള താളി ഉണ്ടാക്കിയിട്ട് ഞാൻ എണ്ണ ഇടുന്ന ദിവസങ്ങളിൽ ഇത് ഉപയോഗിച്ചിട്ടാണ് കഴുകിക്കളയാറുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, ഈ ഒരു താളി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ കല്ലിൽ വെച്ചിട്ട് അരച്ചിട്ടോ അങ്ങനെ ഒന്നുമല്ല ഉണ്ടാക്കിയെടുക്കാറ്. അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യേണ്ട. പിന്നെ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇപ്പം നമ്മൾ തലയിൽ ഷാമ്പും അതുപോലെ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് എണ്ണ കഴുകി കളയുന്നത് പോലെ ഇപ്പോൾ ഈ ഒരു താളി ഉപയോഗിച്ചിട്ട് കഴുകി കളയാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ എന്തായാലും പോകും, നമ്മളിത് കുറച്ച് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ വരുതാന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ സോപ്പിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു പതല്ലേ, അതുപോലെ ഇതിനും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് കഴുകിയാൽ ക്ലീനായിട്ട് പോവാവുന്നേ ഉള്ളൂ. ഇതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഈ 5 ഇതിലുള്ള ചെമ്പരത്തിൻ്റെ ഇല തന്നെ എടുക്കണം, അതാണ് നമുക്ക് നല്ലത്. ഔഷധ ഗുണമുള്ളത് അതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഇതന്നെ എടുക്കാൻ നോക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തലയിൽ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ 2-3 തവണയെങ്കിലും മിനിമം നമ്മൾ എന്ത് ചെയ്യുക, എണ്ണ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 1.5 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. അത് നമ്മൾ താളിക്ക് യൂസ് ചെയ്തിട്ട് കഴുകി കളയാം. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കാച്ചി എണ്ണ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 13-14 ഇൻഗ്രീഡിയൻസ് വരുന്ന ഒരു കാച്ചി എണ്ണയാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെമ്പരത്തിയും ചെമ്പരത്തിൻ്റെ ഇലയും അതേപോലെ കറ്റാർവായ, കഞ്ഞുണ്ണി, നെല്ലിക്ക, നീലാംബരി, കറിവേപ്പിനില, തുളസി, മൈലാഞ്ചി, ഓലുവ, കരിഞ്ചീരകം, ചെറിയ ഉള്ളി, അതുപോലെ നമ്മൾ വീട്ടിൽ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ആ ഒരു കാച്ചി എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് നോക്കിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അതുകൊണ്ട് നല്ല എഫക്റ്റാണ്, നമ്മൾ താരനില്ലാണ്ടാവും. അതുപോലെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ കഴിയും. അതേപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പും കിട്ടും കേട്ടോ, മുടി വളർച്ചക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകൾ മുടി നന്നായിട്ട് വലിച്ചിട്ടൊന്നും പിടിച്ച് കെട്ടാതിരിക്കുക. അങ്ങനെ ബണ്ണൊക്കെ യൂസ് ചെയ്തിട്ട് ടൈറ്റാക്കിയിട്ടൊക്കെ ഇടില്ല, അങ്ങനെയൊന്നും ഇടാതിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മുടിയുടെ വേരിനൊക്കെ വലിവ് വന്നിട്ട് പൊട്ടിപ്പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുടിഞ്ഞിടുമ്പോഴൊക്കെ വല്ലാണ്ട് വലിഞ്ഞു കെട്ടാതെ ലൂസാക്കിയിട്ട് മുടിഞ്ഞിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ആ വേരിനൊന്നും വല്ലാണ്ടൊന്നും ബാധിക്കൊന്നുമില്ല. അപ്പോൾ അത് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഫുഡുകളിൽ ശ്രദ്ധ വേണം. ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലൊക്കെ ധാരാളം കഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ചീരൊക്കെ ഉണ്ടാവില്ലേ, ചീരൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുഡിൽ കൂട്ടാൻ നോക്കുക.
അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഫുഡ് ഐറ്റംസുകൾ കഴിക്കാൻ നോക്കുക. അപ്പോൾ മുട്ട കോഴിമുട്ട ഒക്കെ കഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് അതിൽ നിന്നൊക്കെ പ്രോട്ടീൻ്റെ കണ്ടന്റ് ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ മുടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്നുണ്ട്. അതിന് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം സ്ട്രെസ് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മൈൻഡിലൊക്കെ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും കൊടുക്കാതെ നമ്മൾ നല്ല ഫ്രീ മൈൻഡഡ് ആയിട്ട് നടക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മുടിക്കൊന്നും അത് വല്ലാണ്ട് ബാധിക്കില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടൊക്കെ നടക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ മുടിയിൽ ഒരിക്കലും സ്ട്രെയിറ്റൻ ചെയ്യുക, അതേപോലെ കേളിങ് ചെയ്യുക, കളർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിയിൽ തന്നെ കൊണ്ട് നടക്കുകയാണ് എപ്പോഴും നല്ലത്. അങ്ങനെയുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താലും എൻ്റെ മുടി നന്നായിട്ട് കൊഴിയായിരുന്നു. അതായത് ഞാൻ ഒന്നിടവിട്ടിട്ട് എണ്ണ തേച്ചിട്ട് താളി ഉപയോഗിച്ചിട്ട് കേകി കളയും. അതേപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും കുളിക്കാറുണ്ടായിരുന്നു തല നനച്ചിട്ട് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടും എൻ്റെ മുടിക്ക് യാതൊരു കൊഴിച്ചിലും കുറവുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ നല്ല കാച്ചി എണ്ണൊക്കെ യൂസ് ചെയ്യുന്നത് പക്ഷേ അതിലൊന്നൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷെ മുടി നന്നായിട്ട് വളരും, പക്ഷെ അതിനനുസരിച്ചിട്ട് ഊരിപ്പോവും, അതായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ചിലപ്പോൾ നിനക്ക് വിറ്റാമിൻ ഡിൻ്റെ കുറവ് കാണും, അതുകൊണ്ടായിരിക്കും മുടിക്ക് ഇങ്ങനെ കൊഴിച്ചിൽ വരാൻ ചാൻസ് എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞത് എന്താ വെച്ചാൽ രാവിലെ ഉദിച്ച് വരുന്ന ആ ഒരു സൂര്യൻ്റെ ലൈറ്റ്, ആ ഒരു വെയിലുണ്ടല്ലോ നമ്മൾ ഒരു 8 to 8:30 ആ ടൈമിലൊക്കെ ഉദിച്ച് വരുമ്പോഴുള്ള ആ ലൈറ്റ് ഒന്ന് ഒരു 5 minutes ജസ്റ്റ് ഒന്ന് കൊണ്ടിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഒരാഴ്ച ഈ ഒന്ന് നോക്കി നോക്കി അതിന് ശേഷം മുടിക്ക് കൊഴിച്ചിലുണ്ടോ എന്നുള്ളതൊന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു 1 week അങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് നന്നായിട്ട് മാറ്റം ഉണ്ടായിച്ച നല്ല മാറ്റം ഉണ്ടായിരുന്നു. എനിക്ക് വിറ്റാമിൻ ഡിൻ്റെ കുറവ് കാരണമായിരുന്നു മുടി കൊഴിച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഒരുപാട് പേർക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം, ഈ ഒരു വിറ്റാമിൻ ഡിൻ്റെ കുറവ്. പക്ഷേ ആരും അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. നമ്മൾ ഒട്ടുമിക്ക ആളുകളും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാനായിരിക്കും ഏറെയും ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഒരിക്കലും നമ്മൾ വെയിലത്തൊന്നും പോയിട്ട് നിൽക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബോഡിയിൽ വിറ്റാമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കളയാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഐഡിയ എന്താ വെച്ചാൽ കുറച്ച് ഫുഡുകളൊക്കെ ഉണ്ട് ഇങ്ങനെ വിറ്റാമിൻ ഡി കിട്ടുന്നത്. പക്ഷേ എന്നാലും നമുക്കതൊരു 20% ഒക്കെ നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുള്ളൂ. 80% നമുക്ക് കിട്ടുന്നത് സൺലൈറ്റിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ രാവിലെ മോർണിംഗിൽ തന്നെ പോയിട്ടുള്ള ആ ഒരു സൂര്യൻ്റെ ലൈറ്റ് നമ്മളെ ബോഡിയിൽ എത്തിക്കാൻ നോക്കുക. അപ്പോൾ അത് എന്തായാലും നമുക്ക് ആ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലാണ്ടാക്കാൻ കഴിയും. ഈ ഒരു വിറ്റാമിൻ ഡി കുറവ് കാരണം നമുക്ക് പല അസുഖങ്ങൾ വേറെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോകാനും ഇതുകൊണ്ട് നമുക്ക് കഴിയും. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ നട്ടുച്ചക്കൊന്നും പോയിട്ട് ഈ ഒരു വെയിൽ കൊള്ളരുത്. അങ്ങനെ ആകുമ്പോൾ ഡ്രൈനസ് വരും നമ്മളെ തലയോട്ടിക്ക്. അപ്പോൾ മുടി കൊഴിച്ചിട്ട് കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടണും അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, താങ്ക് യു, അസ്സലാമു അലൈക്കും.